സ്വാതന്ത്ര്യ ദിന ക്വിസിൻ്റെ മൂന്നാം ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ചില വേറിട്ട ചോദ്യങ്ങളാണ് ഈ ഭാഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒന്നാമത്തെ ചോദ്യം നോക്കാം. ഇന്ത്യൻ വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ആര്? മാഡം ഭിക്കാജി കാമയാണ് ഇന്ത്യൻ വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത്. അന്താരാഷ്ട്ര വേദിയിൽ ഇന്ത്യയുടെ ത്രിവർണ പതാക ആദ്യമായി ഉയർത്തിയത് മാഡം ഭിക്കാജി കാമ ആയിരുന്നു. രണ്ടാമത്തെ ചോദ്യം. 1928 ഭഗത് സിംഗും ചന്ദ്രശേഖർ ആസാദും ചേർന്ന് രൂപീകരിച്ച സംഘടന ഏത്? ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ അസോസിയേഷൻ. മൂന്നാമത്തെ ചോദ്യം. സ്വരാജ് പാർട്ടി സ്ഥാപിച്ചതാര്? 1922 ഡിസംബറിൽ സി ആർ ദാസും മോത്തിലാൽ നെഹ്റുവും ചേർന്ന് രൂപീകരിച്ചതാണ് സ്വരാജ് പാർട്ടി. നാലാമത്തെ ചോദ്യം. എനിക്ക് ഒരു കൾച്ചറേ അറിയൂ, അത് അഗ്രികൾച്ചറാണ്. ആരുടെ വാക്കുകളാണിത്? സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ വാക്കുകളാണിത്. ജയ് ജവാൻ ജയ് കിസാൻ എന്ന മുദ്രാവാക്യം ഉയർത്തിയത് ലാൽ ബഹദൂർ ശാസ്ത്രിയാണ്. എന്നാൽ ജയ് ജവാൻ ജയ് കിസാൻ ജയ് വിജ്ഞാൻ എന്ന മുദ്രാവാക്യം അടൽ ബിഹാരി വാജ്പേയിയുടേതാണ്. അഞ്ചാമത്തെ ചോദ്യം. വിപ്ലവകാരികളുടെ സമുന്നത നേതാവ് എന്ന് റാണി ലക്ഷ്മിബായിയെ വിശേഷിപ്പിച്ചതാര്? സർ ഹ്യൂ ഗ്രോസാണ് റാണി ലക്ഷ്മിബായിയെ വിപ്ലവകാരികളുടെ സമുന്നത നേതാവ് എന്ന് വിശേഷിപ്പിച്ചത്. 1857 കലാപത്തിന് നേതൃത്വം കൊടുത്ത ബ്രിട്ടീഷ് സൈന്യാധിപനായിരുന്നു സർ ഹ്യൂ ഗ്രോസ്. ആറാമത്തെ ചോദ്യം. പ്രാർത്ഥനാ സമാജം സ്ഥാപിച്ചതാര്? ആത്മറാം പാണ്ഡുരംഗാണ് പ്രാർത്ഥനാ സമാജം സ്ഥാപകൻ. ഏഴാമത്തെ ചോദ്യം. വോയിസ് ഓഫ് ഇന്ത്യ എന്ന പത്രം സ്ഥാപിച്ചതാര്? ഇന്ത്യയുടെ വന്ദ്യവയോധികൻ എന്നറിയപ്പെടുന്ന ദാദാഭായ് നവറോജിയാണ് വോയിസ് ഓഫ് ഇന്ത്യ എന്ന പത്രം സ്ഥാപിച്ചത്. എട്ടാമത്തെ ചോദ്യം. വിദ്യാസമ്പന്നർ മാറ്റത്തിൻ്റെ വക്താക്കളാണെന്ന് പറഞ്ഞതാര്? വീരേശലിംഗം. ഹിതകാരിണി സമാജത്തിൻ്റെ സ്ഥാപകനാണ് വീരേശലിംഗം. ഒമ്പതാമത്തെ ചോദ്യം. സംവാദ് കൗമുദി എന്ന പത്രം ആരംഭിച്ചതാര്? രാജാറാം മോഹൻ റോയ്. ബംഗാളി ഭാഷയിൽ ആരംഭിച്ച പത്രമാണ് സംവാദ് കൗമുദി. അദ്ദേഹത്തിൻ്റെ മറ്റൊരു പത്രമായിരുന്നു ബംഗാൾ ഗസറ്റ്. ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് രാജാറാം മോഹൻ റോയാണ്. പത്താമത്തെ ചോദ്യം. ദ ഇന്ത്യൻ സ്ട്രഗിൾ എന്ന പുസ്തകം എഴുതിയതാര്? സുഭാഷ് ചന്ദ്രബോസാണ് ദ ഇന്ത്യൻ സ്ട്രഗിൾ എന്ന പുസ്തകം എഴുതിയത്. ദേശസ്നേഹികളുടെ രാജകുമാരൻ എന്ന വിശേഷണം സുഭാഷ് ചന്ദ്രബോസിന് നൽകിയത് ഗാന്ധിജിയായിരുന്നു. പതിനൊന്നാമത്തെ ചോദ്യം. ഇന്ത്യയിൽ വെച്ച് വധിക്കപ്പെട്ട ഏക ബ്രിട്ടീഷ് വൈസ്രോയ് ആരായിരുന്നു? മേയോ പ്രഭു. ആൻഡമാനിലെ പോർട്ട് ബ്ലെയറിൽ വെച്ച് ഷേർ അലി എന്ന തടവുകാരനാണ് അദ്ദേഹത്തെ വധിച്ചത്. പന്ത്രണ്ടാമത്തെ ചോദ്യം. മൂൽ ശങ്കർ ആരുടെ യഥാർത്ഥ നാമമാണ്? സ്വാമി ദയാനന്ദ സരസ്വതിയുടെ യഥാർത്ഥ നാമമാണ് മൂൽ ശങ്കർ. ഇന്ത്യയുടെ പിതാമഹൻ എന്നറിയപ്പെട്ടത് സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. വേദങ്ങളിലേക്ക് തിരിച്ചു പോകാൻ ആഹ്വാനം നടത്തിയത് സ്വാമി ദയാനന്ദ സരസ്വതിയായിരുന്നു. പതിമൂന്നാമത്തെ ചോദ്യം. ഗാന്ധിജിയെ ഏറ്റവും അധികം സ്വാധീനിച്ച പുസ്തകമേത്? ജോൺ റസ്കിൻ്റെ അൺ ടു ദിസ് ലാസ്റ്റ് എന്ന പുസ്തകമാണ് ഗാന്ധിജിയെ ഏറ്റവും അധികം സ്വാധീനിച്ചത്. പതിനാലാമത്തെ ചോദ്യം. ഗാന്ധിജി ആദ്യമായി പങ്കെടുത്ത കോൺഗ്രസ് സമ്മേളനമേത്? 1901 കൊൽക്കത്ത സമ്മേളനമാണ് ഗാന്ധിജി ആദ്യമായി പങ്കെടുത്ത കോൺഗ്രസ് സമ്മേളനം. പതിനഞ്ചാമത്തെ ചോദ്യം. ഇന്ത്യ മുഴുവൻ ചുറ്റിക്കറങ്ങി ഇന്ത്യക്ക് മതമല്ല ഭക്ഷണമാണ് ആവശ്യമെന്ന് പ്രഖ്യാപിച്ചതാര്? സ്വാമി വിവേകാനന്ദനാണ് ഇങ്ങനെ പ്രഖ്യാപിച്ചത്. ഇത്രയും വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കാനുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ രേഖ